ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇതിനാണ് നമ്മൾ ബലിപ്പൂ എന്നാണ് പറയുന്നത്. അപ്പോൾ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും ബലിപ്പൂവ്, കുറച്ച് പേർക്കൊന്നും അറിയില്ലായിരിക്കും അല്ലേ. ഇത് ഇതുപോലെയാണ് അതിൻ്റെ ഇല എന്ന് പറയുന്നത്. അതുപോലെ കുഞ്ഞു വെളുത്ത പൂവാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്ക ആൾക്കാർക്ക് അല്ലെങ്കിൽ മിക്ക നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം അറിയായിരിക്കുന്ന ഒരു സാധനമാണ് ബലിപ്പൂവ്. ഇത് ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ്ഫുൾ ആണ് കേട്ടോ. ഇപ്പോൾ പണ്ടുള്ള മുത്തശ്ശിമാരാണെന്നും ഇപ്പോൾ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ഇപ്പോൾ പുരുഷന്മാരായിക്കോട്ടെ സ്ത്രീകളായിക്കോട്ടെ എല്ലാവരും മെലിഞ്ഞിരിക്കുന്ന ഒരുപാട് പേര് കാണും അല്ലേ. അപ്പോൾ ഈ മെലിഞ്ഞിരിക്കുന്നവരൊക്കെ വളരെ പെട്ടെന്ന് അവരുടെ തടി കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ ബലിപ്പൂ എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ മിക്കൊരു പ്രശ്നമാണ് ഇപ്പോൾ വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമുള്ളവർക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ ഇപ്പോൾ പുരുഷന്മാർക്ക് അവരുടെ തടി കൂട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ നമുക്കിപ്പോൾ ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഹെൽത്ത് പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പ്രോബ്ലംസൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ഈ ബലിപ്പൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാനിതിപ്പോൾ കൊണ്ടുവന്നിട്ട് പുറത്തിപ്പോൾ കുറച്ച് നേരം വെച്ചതുകൊണ്ടാണ് അവിടെ വാടിപ്പോയത്. നിങ്ങളിപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ കിട്ടുന്ന ബലിപ്പൂവിൻ്റെയൊക്കെ ജസ്റ്റ് തൈകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു തൈ നമ്മുടെ വീട്ടിലിപ്പോൾ വച്ച് പിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ മിക്ക എന്താ പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാര മാർഗമായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒന്നാണ് ബലിപ്പൂവ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് ഏറ്റവും ആദ്യം എടുക്കേണ്ടത് പച്ചരിയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് പച്ചരി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി റൈസ് ആയാലും എടുക്കുക. ഇത് രണ്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു റൈസ് എടുക്കാം. നമ്മൾ നോർമൽ നമ്മളിപ്പോൾ ചോറ് വയ്ക്കുന്ന റൈസൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഈ റൈസ് നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുക്കുക. ജസ്റ്റ് ഒരു ഒന്നല്ലെങ്കിൽ ഒരു ഒന്നര മണിക്കൂറും ടൈം മതിയാകും നിങ്ങളിത് വെള്ളത്തിലിട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് കുതിർത്തിയെടുക്കുക. അപ്പോൾ ഇതുപോലത്തെയൊക്കെ ടിപ്സും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങൾ പച്ചരി തന്നെ യൂസ് ചെയ്യുക, എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളമൊക്കെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഊറ്റിക്കളയാം. നമുക്കൊന്നും വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് ഈ ഒരു റൈസ് എടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സറ ജാലിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് പൊടിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വെള്ളം മൊത്തം മാറ്റിക്കളഞ്ഞിട്ടാണ് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് നെക്സ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കേണ്ട ഒന്നാണ് തേങ്ങ. അപ്പോൾ തേങ്ങ നമ്മൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ എടുക്കുക കേട്ടോ. തേങ്ങ എന്ന് പറയുന്നത് നമുക്ക് വളരെയധികം നല്ലതാണ്. നമ്മളിപ്പോൾ ഡെയിലി ലൈഫിൽ നമ്മളിപ്പോൾ നല്ല രീതിയിൽ തേങ്ങ യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഈ ഒരു വെള്ളപ്പൊക്കം എന്നൊക്കെ പറയുന്ന അങ്ങനത്തെയൊക്കെ സ്ത്രീകളുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കതൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ നിങ്ങൾ തേങ്ങ കഴിക്കുക. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവിടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇപ്പോൾ നമ്മുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ നമ്മൾ നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മൾ തേങ്ങ കഴിച്ചാൽ മാത്രം മതിയാകും നിങ്ങളുടെ ഒരുമാതിരിപ്പെട്ട പല പ്രശ്നങ്ങളും നമുക്കതൊക്കെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ നിങ്ങൾ തേങ്ങ എടുക്കുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സറ ജാലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലോട്ട് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ജീരകം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലോട്ട് ഇപ്പോൾ പച്ചരിയുടെ ആ ഒരു പൊടിയും അതുപോലെ തേങ്ങയും ജീരകവും ചേർത്തിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബാൾസ് ഇതുപോലെ ഒന്ന് റെഡിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ അത്യാവശ്യം നിങ്ങൾ ചെറിയ ചെറിയ ബാൾസ് ആക്കിയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കഴിക്കാനും നമുക്ക് നല്ലൊരു ഇത് ഇൻട്രസ്റ്റ് തോന്നത്തുള്ളൂ. അപ്പോൾ അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് നിങ്ങളൊന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ തേങ്ങാപ്പാലിലാണ് നമ്മൾ കുക്ക് ചെയ്തെടുക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നോർമൽ വാട്ടറിലോ ഒന്നും അല്ല, തേങ്ങാപ്പാലിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുക. എങ്കിലേ നിങ്ങൾക്ക് ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പോൾ ഏത് രീതി നോക്കിയാലും നമ്മുടെ ഇപ്പോൾ ഹെൽത്ത് പ്രോബ്ലംസ് അതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ നമുക്കിപ്പോൾ വെയിറ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയാലും അപ്പോൾ ഏത് രീതി നോക്കിയാലും നിങ്ങൾ തേങ്ങാപ്പാലിൽ തന്നെ കുക്ക് ചെയ്തെടുക്കുക. ഉപ്പില്ലാണ്ട് തന്നെ കുക്ക് ചെയ്ത് കഴിക്കുക. അപ്പോൾ ചിലർക്കൊക്കെ ഇപ്പോൾ ഉപ്പിടാനും അല്ലെങ്കിൽ ഇപ്പോൾ പഞ്ചസാര ഇടാനൊക്കെ ഒരു ഇത് തോന്നുമല്ലേ. ഇപ്പോൾ നിങ്ങൾ ഉപ്പോ പഞ്ചസാരയൊന്നും ആഡ് ചെയ്യരുത്. പഞ്ചസാര വേണമെങ്കിൽ പിന്നെയും കുറച്ച് ആഡ് ചെയ്യാൻ കുഴപ്പമില്ല, പക്ഷേ ഉപ്പ് ഒട്ടും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഉപ്പ് ആഡ് ചെയ്യാണ്ട് തന്നെ നിങ്ങളിത് രാവിലെ വെറും വയറ്റ് തന്നെ കഴിക്കുക കേട്ടോ. അപ്പോൾ വെറും വയറ്റ് കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു ബെറ്റർ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത് രാവിലെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു 2 വീക്സ് എങ്കിലും ചെയ്യുക. അപ്പോൾ 2 വീക്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ സ്ത്രീകളുടെ വെള്ളപ്പൊക്കം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു പ്രോബ്ലംസൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വെയിറ്റ് വളരെ പെട്ടെന്ന് കൂട്ടിയെടുക്കണം. അപ്പോൾ മെയിൻ നമുക്കൊരുപാട് ഹെൽത്ത് പ്രോബ്ലംസൊക്കെ ചിലപ്പോൾ കാണുമായിരിക്കും അല്ലേ. അപ്പോൾ അതൊക്കെ ആയിരിക്കും നമ്മുടെ വെയിറ്റൊക്കെ ചിലപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹെൽത്ത് പ്രോബ്ലംസൊക്കെ ജസ്റ്റ് ഒന്ന് മാറിക്കിട്ടിയാൽ മാത്രം മതിയാകും നമ്മുടെ വെയിറ്റൊക്കെ വളരെ പെട്ടെന്ന് കൂട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ കുഞ്ഞുങ്ങൾക്കും കൊടുക്കുക. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. അവർക്ക് ആ ഒരു തടി കൂട്ടാനൊക്കെ നമുക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനലോട് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.